മറ്റ് ആനകളുടെ ഭക്ഷണം തട്ടിപ്പറിച്ചെടുക്കുന്ന ഇവന്റെ പല വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ടാകും. അതെ, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്ത നമ്മുടെ മുള്ളത്ത് ഗണപതി. ഗണപതി ആനയുടെ വിവരങ്ങളാണ് ഇന്നത്തെ കഥയിൽ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. നാടൻ ആനച്ചന്തത്തെ ഓർമ്മിപ്പിക്കും വിധം സർവ്വലക്ഷണങ്ങളും ഒത്തിണങ്ങിയ ഇവൻ ആനപ്രേമികളുടെ സ്വന്തം തടിയൻ ചെക്കനാണ്. പുറം നാട്ടിൽ നിന്നും കേരളത്തിന്റെ മണ്ണിലെത്തി ഇവിടെയുള്ളവരുടെ പ്രിയപ്പെട്ടവനായി മാറിയ സുന്ദരരൂപൻ. അഴക് കൊണ്ട് മുന്നിൽ നിൽക്കുന്നവരാണ് ആസാമി ആനകൾ. അതിനു കേരളത്തിൽ തന്നെ നിരവധി ഉദാഹരണങ്ങളുമുണ്ട്. അത്തരത്തിൽ ആസാമിലെ വനങ്ങളിൽ പിറന്നു വീണ് ഇന്ന് മലയാള മണ്ണിന്റെ സ്വന്തമായവൻ, നിരവധി പേരെടുത്ത കൊമ്പന്മാരെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന ആതിര രവി എന്ന വ്യക്തിയാണ് ഇവനെയും കൊണ്ടുവന്നത്. ആദ്യം കൊല്ലം ജില്ലയിലെത്തിയ ആനയെ അത്യാവശ്യം ചിട്ടവട്ടങ്ങളെല്ലാം പഠിപ്പിച്ചെടുത്തു. അതിനുശേഷമായിരുന്നു പോർക്കുളം വടക്കേടത്ത് മനയിലെ വാസുദേവൻ നമ്പൂതിരി ഇവനെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് സ്വന്തമാക്കുന്നത്. തൃശൂർ ജില്ലയിലെ കുന്നംകുളം കൊരട്ടിക്കരയിലെ മുള്ളത്ത് തറവാട്ടിൽ ബിജു എന്ന സ്നേഹസമ്പന്നനായ വ്യക്തിയാണ് ഗണപതിയുടെ ഇപ്പോഴത്തെ ഉടമ. ആനപ്രേമം കൊണ്ട് ആനയെ സ്വന്തമാക്കണമെന്നുറപ്പിച്ച ബിജു ആദ്യമായി ഒരാനയെ വാങ്ങുന്നത് 2000-ൽ. മുള്ളത്ത് തറവാട്ടിലേക്ക് ആദ്യമെത്തിയ കൊമ്പൻ മുള്ളത്ത് വിജയകൃഷ്ണൻ. എന്നാൽ വിജയകൃഷ്ണൻ എത്തിയതോടെ കൂടുതൽ ആന പരിപാലനത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും വീണ്ടും ഒരാനയെ വാങ്ങണമെന്ന മോഹമുദിക്കുകയും ചെയ്തു. ബിജുവിനൊപ്പം വീട്ടുകാരും പിന്തുണ അറിയിച്ചതോടെ മറ്റൊരു ആനയെ വാങ്ങാൻ തീരുമാനിക്കപ്പെട്ടു. അങ്ങനെയായിരുന്നു ഒടുവിൽ വടക്കേടത്ത് വാസുദേവൻ നമ്പൂതിരിയുടെ കയ്യിലുണ്ടായിരുന്ന ഗണപതിയെ അദ്ദേഹത്തിന്റെ മരണശേഷം ബിജു സ്വന്തമാക്കുന്നത്. അങ്ങനെ വിജയകൃഷ്ണനെ കൂട്ടായി ഗണപതിയും മുള്ളത്ത് തറവാട്ടിലേക്കെത്തി. 18 വർഷങ്ങൾക്ക് മുൻപ് 2003-ൽ ആ കച്ചവടം നടക്കുന്നത്. അതിനുശേഷം കൈലാസ് എന്ന കൊമ്പനെത്തിയെങ്കിലും അവന് ആയുസ് കുറവായിരുന്നു. അഴകിന്റെ പര്യായമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഗണപതി തൃശൂർ പൂരം, ആറാട്ടുപുഴ, ഉത്രാളിക്കാവ്, തിരുനക്കര തുടങ്ങിയ പൂരങ്ങളിലെ സ്ഥിര സാന്നിധ്യമാണ്. 150-നടുത്ത് പൂരങ്ങൾ ഒരു സീസണിൽ എടുക്കുന്ന ആനയാണ് ഗണപതി. നിലത്തിഴയുന്ന വലുപ്പമുള്ള തുമ്പിക്കൈയും വിരിഞ്ഞതും വീണെടുത്തതുമായ ഭംഗിയുള്ള കൊമ്പുകളും ഉയർന്ന തലക്കുന്നിയും ഭംഗിയുള്ള മദഗിരിയും ഉറച്ച നടയമരങ്ങളും 18 നഖങ്ങളും സുന്ദരമായ ചെവികളും ഇതൊക്കെയാണ് ഗണപതിയുടെ എടുത്തു പറയേണ്ട ലക്ഷണങ്ങൾ. 9.5 അടിക്കടുത്ത് ഉയരവും ആവശ്യത്തിന് നിലവും ഇവനുണ്ട്. ആനയെ സ്നേഹിക്കുന്ന ഉടമയോടൊപ്പം നന്നായി പരിപാലിക്കുന്ന ചട്ടക്കാരും ആനയുടെ ആരോഗ്യത്തിനും ആയുസ്സിനും മുതൽക്കൂട്ടാണ്. അതുതന്നെയാണ് ഗണപതിയുടെ കാര്യത്തിലും. അവനെ പൊന്നുപോലെ നോക്കുന്നവരാണ് അവന്റെ പാപ്പാന്മാർ. ഇവൻ പങ്കെടുക്കുന്നത് കൂടുതലും തൃശൂർ പാലക്കാട് ജില്ലകളിലെ പൂരങ്ങളിൽ തന്നെയാണ്. സ്വഭാവം കൊണ്ട് ശാന്തനായ ഗണപതി മദപ്പാടിൽ പോലും അത്ര പ്രശ്നക്കാരനാണെന്ന് പറയാൻ കഴിയില്ല. 2.5 മാസത്തിനു മുകളിൽ നീണ്ടു നിൽക്കുന്ന ഇവന്റെ മദപ്പാടിനു ശേഷം നല്ല മരുന്നുകളും മറ്റും നൽകി ഇവനെ വീണ്ടും ഊർജ്ജസ്വലനാക്കി മാറ്റിയെടുക്കുന്നു. കൊല്ലത്തെ പരിമണം ക്ഷേത്രത്തിൽ നിന്നും ഗജഭീമ ശ്രേഷ്ഠപ്പെട്ടവും ചെറുവത്താണി നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നിന്നും ഗജരാജപ്പെട്ടവും ഇവനു ലഭിച്ച അംഗീകാരങ്ങളിൽ ചിലതുമാത്രം. ഗണപതിയുടെ പുതിയ പൂരങ്ങൾക്കായി കാത്തിരിക്കാം.